ആദ്യം ശ്രീ നജീബ് കാന്തപുരം, ഇന്നലെ കണ്ട ഈ മാതൃക കൃത്യമായി പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ മാതൃക എന്ന് പറയാവുന്നത് ചെയ്യാൻ യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? ഒന്ന്, മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും ഒക്കെ നിലപാട് ഏത് കാലത്തും അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ശക്തമായ നിലപാടെടുക്കുക എന്നുള്ളതാണ്. സെയ്ദ് മുനവറലി ഷിയാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങളൊക്കെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു യുവജന യാത്ര തന്നെ നടത്തിയത് വർഗീയതക്കും അക്രമ രാഷ്ട്രീയത്തിനുമെതിരായിട്ടുള്ള വലിയ സന്ദേശം മുഴക്കിക്കൊണ്ടായിരുന്നു. ലീഗ് ഏത് സമയത്തും ഈ സമൂഹത്തിനകത്ത് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ നിലപാട്, ഉയർത്തിപ്പിടിച്ച നിലപാടെന്ന് പറയുന്നത് രാഷ്ട്രീയത്തെ സമാധാനത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ഷിയാബ് തങ്ങളുടെ ജീവിതകാലം മുതൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്. സമാധാനത്തിന് വേണ്ടി എത്ര വിട്ടുവീഴ്ചകൾ ചെയ്യാനും എത്രമാത്രം പരിക്കുകൾ പറ്റിയാൽ പോലും സമാധാനത്തിൽ ഉറച്ചു നിൽക്കുക എന്നതാണ് ലീഗിൻ്റെ പ്രഖ്യാപിത നിലപാട്. എന്നാൽ ചില ഘട്ടങ്ങളിൽ മുസ്ലിം ലീഗിനകത്ത് നിന്ന് അത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അത് ഏറ്റെടുക്കാനും അതിന് പരിഹാരമുണ്ടാക്കാനും ആ നിലപാട് തിരുത്താനും സന്നദ്ധമാകുന്ന ഒരു നേതൃത്വം പാർട്ടിക്കുണ്ട് എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം. അതുകൊണ്ടാണ് മുനവർ അലി ഷിയാബ് തങ്ങൾ ആ കൊല ചെയ്യപ്പെട്ട അബ്ദുറഹ്മാൻ ഔഫ് എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് കടന്നു പോകാൻ ധൈര്യം കാണിച്ചത്. ഒരുപക്ഷെ കേരളത്തിന് തന്നെ ഒരു പുതുമയാർന്ന മാതൃകയാണ് സെയ്ദ് മുനവർ അലി ഷിയാബ് തങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്. എനിക്ക് ഇവിടെ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രീയം ഏതു നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുമ്പോഴും അത് സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും പക്ഷത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. കാരണം പുതിയ തലമുറ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കപ്പെടണമെങ്കിൽ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അവരുണ്ടാകണമെങ്കിൽ രാഷ്ട്രീയത്തിൽ സമാധാനം പുലരുന്ന നാളുകളുണ്ടാകണം. ഞങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റേറ്റു പറഞ്ഞ് ഖേദം പ്രകടിപ്പിക്കാൻ സന്നദ്ധനായി എന്നതാണ് മുനവർ അലി ഷിയാബ് തങ്ങൾ പാണക്കാട് കുടുംബത്തിൻ്റെ അന്തസ് ഉയർത്തിപ്പിടിച്ച് ഈ നാടിന് കാണിച്ച മാതൃക. ശ്രീ നജീബ് കാന്തപുരം, നമുക്ക് അതിൽ നിന്നും മുന്നോട്ട് പോകേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ശ്രീ മുനവർ അലി ചെയ്തത് അതിൽ നിൽക്കുകയല്ല, അതിൽ നിന്ന് മുന്നോട്ട് പോകണം. പക്ഷേ അതിനു മുമ്പ് ഒരു വ്യക്തതയ്ക്ക് വേണ്ടി, ഇവിടെ യഥാർത്ഥത്തിൽ ഈ പ്രതിപട്ടികയിലുള്ളത് നിങ്ങളുടെ അവിടെ കാഞ്ഞങ്ങാട് മുനിസിപ്പൽ സെക്രട്ടറി, പാർട്ടിയുടെ മുനിസിപ്പൽ സെക്രട്ടറിയായ, യൂണിറ്റ് സെക്രട്ടറിയായ ഒരു വ്യക്തി അടക്കമുള്ളവർ ഉണ്ട് എന്ന പൂർണ്ണബോധ്യം ഉണ്ടായി. അങ്ങനെ ഒരു പൂർണ്ണബോധ്യം ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പറഞ്ഞ മഹനീയ മാതൃക ഉണ്ടാകുമായിരുന്നോ? അല്ല അയ്യപ്പദാസ്, ഞാനേ ആദ്യമേ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഞങ്ങളുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതു പ്രവർത്തകനാവട്ടെ, അത് ഭാരവാഹിയാകട്ടെ, ഒരു സാധാരണ പ്രവർത്തകനാകട്ടെ, ആരും അങ്ങനെ ഒരു അക്രമ സംഭവത്തിൽ, ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി അക്രമമുണ്ടാക്കുന്നതിൽ, ഏതെങ്കിലും ഒരു സംഘടനയുമായി അക്രമമുണ്ടാക്കുന്നതിൽ ഉണ്ടാകരുത് എന്നത് ഞങ്ങളുടെ ആത്മാർത്ഥമായ ആഗ്രഹമാണ്. അതൊരു ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരമൊരു നിലപാട് കൃത്യമായി പ്രതികളെ തള്ളിപ്പറയാൻ സന്നദ്ധമാകുന്നത്? നാളെ ഒരാൾക്കും പാർട്ടി അവരുടെ കൂടെ ഉണ്ടാകും എന്ന ഒരു സംരക്ഷണം ബോധ്യപ്പെടരുത് എന്നതുകൊണ്ടാണ്. എന്തെങ്കിലും ഒരു കാരണവശാലും ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകുക സാധ്യമല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നിടത്തല്ലേ യഥാർത്ഥത്തിൽ നിങ്ങൾ ഇങ്ങനൊന്ന് ചെയ്യുന്നത്? ഞാൻ ചോദിക്കാൻ കാരണം, ഈ സംഭവം നടന്നതിന് പിറ്റേ ദിവസം ഈ ഫോറത്തിലടക്കം ഈ വിഷയം ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഉയർന്നു വന്ന വാദങ്ങൾ, ഈ ഒന്നാം പ്രതി, ഇപ്പോൾ ഒന്നാം പ്രതിയായിരിക്കുന്ന ഇർഷാദിന് ഒരു ക്രിമിനൽ പശ്ചാത്തലവുമില്ല എന്ന് വെച്ചാൽ, അതിന് മുമ്പ് അവിടെ നടന്നൊരു അക്രമ സംഭവത്തിൽ അദ്ദേഹം പ്രതിയാണെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഒരു ക്രിമിനൽ പശ്ചാത്തലവുമില്ല. സംഭവിച്ചത് മറിച്ചാകണം, ഈ ഇർഷാദിനെ വധിക്കാൻ വന്ന സംഘമാകണം ഈ അക്രമം നടത്തിയത്. അതായത് ഇർഷാദിനെ വധിക്കാനായിരിക്കുന്ന ശ്രമം നടന്നത്, പക്ഷേ യാദൃശ്ചികമായി മറ്റൊരു കൊല നടക്കുകയാണ് എന്നതടക്കമുള്ള എന്തൊക്കെ വിശദീകരണം നൽകിയതാണ് ഈ ഇർഷാദ് പ്രതിപട്ടികയിൽ വന്നപ്പോൾ പോലും. അപ്പോൾ അതിനും ശേഷം ഇനി ഒരു കാരണവശാലും അതിൽ നിന്ന് ഒഴിയാൻ പറ്റില്ല, ഒരു കാരണം പറഞ്ഞും ഒഴിയാൻ പറ്റില്ല എന്നൊരു പ്രശ്നം വന്നിടത്താണോ യഥാർത്ഥത്തിൽ ഈ കുറ്റസമ്മതവും ഈ ഖേദപ്രകടനവും സംഭവിക്കുന്നത്? ഒരിക്കലുമല്ലല്ലോ അയ്യപ്പദാസ്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, CPIM ആണ് ഇത്തരത്തിലൊരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ എന്താണ് അവർ കേരളത്തിൽ കാണിച്ച കഴിഞ്ഞ കാലത്തെ മാതൃക എന്ന് നിങ്ങൾ നോക്കൂ. എത്ര വലിയ കുറ്റവാളികളെയാണ് അവർ സംരക്ഷിക്കാൻ വേണ്ടി എത്ര വലിയ മലകളിലാണ് അവരെ ഒളിപ്പിച്ചു നിർത്തിയത്, പാർട്ടി സംരക്ഷണം നൽകിയത്. അതുകൊണ്ടല്ലേ ചന്ദ്രശേഖർ വധക്കേസുമായി ബന്ധപ്പെട്ട പ്രതികളെ കൊണ്ടുപോയ പട്ടികയിൽ പോലും
ഇത്തരത്തിൽ പാർട്ടിയുമായി നേരിട്ട് ബന്ധമുള്ളവർ, നിങ്ങൾ നോക്കൂ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അടക്കം ഒരു ഘട്ടത്തിൽ ജയിലിൽ പോകേണ്ടി വന്ന സ്ഥിതിവിശേഷം ആ പാർട്ടിക്കുണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ നിലപാട് അതല്ല. ഞങ്ങളുടെ നിലപാട് സമാധാനപരമായി കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം സാധ്യമാക്കുന്നതിന് ചേർന്നു നിൽക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇർഷാദിൻ്റെ ഈ ന്യായീകരണത്തിൽ ഉറച്ചു നിൽക്കാമായിരുന്നു. ഒരു പക്ഷേ ഇർഷാദ് ഈ മുമ്പൊരു ഒരു പ്രതി ചേർക്കപ്പെട്ട ആളല്ല എന്ന വസ്തുതയെല്ലാം ഉണ്ടായിരിക്കാം. പക്ഷേ നേതൃത്വം എന്ന നിലയിൽ ഞങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം എന്താണ്? നാളെ ഒരു പ്രവർത്തകൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു അക്രമ സംഭവത്തിന് കൂട്ട് പാർട്ടി ഉണ്ടാകും എന്ന വിശ്വാസം ഉണ്ടാകരുത്. എങ്കിൽ മാത്രമേ നമുക്ക് സമാധാനം തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു വലിയ മെസ്സേജ് കൊടുത്തുകൊണ്ട് കേരളത്തിലെ പൊതുജനങ്ങൾക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്ക് മുസ്ലിം ലീഗ് ഒരു മാതൃകയൊരുക്കുകയാണ്. എൻ്റെ അഭ്യർത്ഥന, എന്തിനാണ് ഇത്തരത്തിലുള്ള അക്രമത്തിലേക്ക് നമ്മൾ പോകേണ്ട കാര്യം? രാഷ്ട്രീയം വളരെ മാന്യമായി പറയാം, വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷേ ഈ ചിലപ്പോൾ മാത്രം പറഞ്ഞ് ഒതുങ്ങുന്ന ഒരു പ്രശ്നമാണ്. നമുക്ക് അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇന്ന് ഈ ഘട്ടത്തിൽ തുടർന്ന് സംസാരിക്കേണ്ടത് താങ്കൾ ഇപ്പോൾ പറയുന്ന ഈ പോയിന്റിലാണ്. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം കൂടി. യഥാർത്ഥത്തിൽ ഈ അക്രമ രാഷ്ട്രീയം എത്ര നാളുകളായി ഈ നാട്ടിൽ നടക്കുന്നു? ജീവൻ എടുക്കുന്ന രാഷ്ട്രീയം, എന്താണ് പകരത്തിന് പകരം എന്ന പോലെ മണിക്കൂറുകൾക്ക് വ്യത്യാസത്തിൽ ബി ജെ പി സി പി എം പ്രവർത്തകർ കൊല്ലപ്പെട്ട രാത്രികൾ കടന്നുപോയിട്ട് രണ്ട് മൂന്ന് വർഷങ്ങളാവുന്നു. യഥാർത്ഥത്തിൽ എനിക്കൊന്ന് 2017 കണ്ണൂരിൽ, അതിൽ നിന്നൊക്കെ വലിയ മോചനം ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷേ ചെറിയൊരു സംയമനത്തിന് രാഷ്ട്രീയ പാർട്ടികൾ ശ്രമം നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടതുകൊണ്ടാകാം ഇപ്പം അങ്ങനെ വലിയ തോതിൽ നമുക്ക് അത്തരം ദുരന്തങ്ങൾ ഇല്ലാതിരിക്കുന്നത്. പക്ഷേ അപ്പോഴും നോക്കൂ, ഈ വർഷം തന്നെ പൊലിഞ്ഞ യുവാക്കളുടെ ജീവൻ എത്രയാണ്. യഥാർത്ഥത്തിൽ താങ്കൾ ഈ പറഞ്ഞ നേരത്തെ ഒരു ഘട്ടത്തിൽ സി പി എമ്മിന് ഉള്ള വലിയ ഉത്തരവാദിത്വം ശരിയാണ്. ഇതൊരു മുന്നണിയായി എടുത്താൽ മുസ്ലിം ലീഗിൻ്റെയും ഈ യൂത്ത് ലീഗിൻ്റെയും ഒക്കെ പ്രാതിനിധ്യം കുറവായിരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ അപ്പോഴും ഇത് ഈ കേരളത്തിൽ നടക്കാത്തതോ നാളെ നടക്കില്ലെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ പറ്റുന്നതോ ആയ ഒന്നല്ല ശ്രീ നജീബ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടായിരിക്കും ഈ ആദ്യത്തെ ദിവസങ്ങളിൽ ഈ പ്രതി മംഗലാപുരത്ത് ആശുപത്രിയിൽ ഇരിക്കുമ്പോഴും ഇല്ല ഞങ്ങളല്ല മറിച്ചാണ് ഇത് ഈ പ്രതിയെ കൊല്ലാനാണ് ആളുകൾ വന്നത് എന്ന് വാദമുയർത്തിയതപ്പോൾ എന്തുകൊണ്ടായിരിക്കും? അല്ല, ഞാൻ പറയട്ടെ, ഒരു ഈ ഒരു കേസിനകത്ത് ഞങ്ങൾ ഒരിക്കലും പോലീസിൻ്റെ അന്വേഷണം വരട്ടെ എന്ന് കാത്തുനിന്നിട്ടില്ല. ഈ കേസിനകത്ത് ഈ പ്രതിപട്ടികയിലുള്ള ആൾ കുറ്റവാളിയാണോ എന്ന് കോടതി വിധിക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ മാറിയിരുന്നിട്ടില്ല. അവർക്ക് വേണ്ടി ഒരു പാട്ടപ്പിരിവ് നടത്താൻ ഞങ്ങൾ മുന്നിൽ വന്നിട്ടില്ല. അവർക്ക് വേണ്ടി ഒരു വക്കീലിനെയും ഞങ്ങൾ സുപ്രീം കോടതിയിൽ നിന്ന് കാശ് മുടക്കി കൊണ്ടുവന്നിട്ടില്ല. ഞങ്ങളുടെ നിലപാടിതാണ്, കുറ്റവാളികൾ ആരായിരുന്നാലും, അത് ഞങ്ങളുടെ പാർട്ടിക്കാരാവട്ടെ മറ്റു പാർട്ടിക്കാരാവട്ടെ, അവരോട് യാതൊരു ദാക്ഷിണ്യവും കാണിക്കേണ്ടതില്ല. കുറ്റകൃത്യം നടന്നു എന്നത് സത്യമാണ്. അത് താങ്കൾ നജീബ് ഇതുകൂടി പറയും, എന്റെ ചോദ്യത്തിന് താങ്കൾ ഉത്തരം പറഞ്ഞില്ല. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഈ ഇങ്ങനെയാണ്, ഇതാണ് പ്രതി എന്ന് ഉറപ്പിക്കുക ചെയ്ത ശേഷം പോലുള്ള ദിവസങ്ങളിൽ ഇന്നലെ രാവിലേക്ക് മുമ്പ് വരെയുള്ള സമയത്ത് ഈ മറിച്ചൊരു സിദ്ധാന്തം പ്രചരിപ്പിച്ചതിന്റെ കാരണം എന്താവും? ഞാൻ അയ്യപ്പദാസ്, ഈ സംഭവം നടന്ന അന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റ് നിങ്ങൾ ദയവായി ഒന്ന് വായിക്കണം. അതിൽ ഞാൻ വളരെ ക്ലാരിറ്റിയോടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. യൂത്ത് ലീഗിൻ്റെ സീനിയർ വൈസ് പ്രസിഡൻ്റ് എന്ന നിലയിൽ ഞാനൊരു സംഘടന ഉത്തരവാദിത്തം വഹിച്ചുകൊണ്ട് തന്നെ മുൻവർത്തങ്ങൾ പോകുന്നതിൻ്റെ തലേ ദിവസം, എന്ന് പറഞ്ഞാൽ ആ അക്രമം നടന്നതിൻ്റെ തൊട്ട് പിറകെ ദിവസം ഞാൻ എഴുതിയ, കൃത്യമായിട്ട് ഞാൻ ആ പോസ്റ്റിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഞങ്ങൾക്കൊരിക്കലും ഇതിനോട് യോജിക്കാനാവില്ല. പ്രതി ആരാവട്ടെ, അവർക്ക് സംരക്ഷണം കൊടുക്കുന്ന പ്രശ്നമില്ല. കൃത്യമായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ നിലപാട് തന്നെയാണ്. പക്ഷേ ശ്രീ നജീബ്, ഞാൻ അത് തന്നെ അംഗീകരിക്കുന്നു, മാനിക്കുന്നു. പക്ഷേ അതേപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ ജില്ലാ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് ടി അബ്ദുള്ളയും ജനറൽ സെക്രട്ടറി എ അബ്ദുൾ റഹ്മാനും കൂടി ഈ സമയത്ത് പറഞ്ഞത് മുസ്ലിം ലീഗിനൊരു ബന്ധവുമില്ല. അവിടെ ഈ കല്ലൂരാവി വാർഡിൽ പരാജയപ്പെട്ട സി പി എം അക്രമം അഴിച്ചു വിടുകയായിരുന്നു. അവിടെ പ്രശ്നങ്ങൾ, മറ്റൊരു തരത്തിൽ പരിഹരിച്ച പ്രശ്നങ്ങൾ ഒരു വക്കീൽ നടത്തിയ ഹീനപ്രവർത്തനങ്ങളുടെ പരിണതഫലമായി പിന്നെ അരങ്ങേറി ഇതിൽ കലാശിച്ചു എന്ന് പറഞ്ഞ് ഇത് വന്നതും ഈ സംഭവം നടന്ന ജില്ലയിലെ കാസർഗോഡ് ജില്ലയിലെ ലീഗ് നേതൃത്വത്തിൻ്റെ പ്രതികരണം ഇതാണ്. അല്ല അയ്യപ്പദാസ്, ഞാനൊരു കാര്യം പറയട്ടെ, സ്വാഭാവികമായും അവിടെ നടന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. അവിടെ എന്തൊക്കെ സംഭവിച്ചു എന്നത് അന്വേഷണം നടക്കേണ്ടതുണ്ട്. താങ്കൾ കൃത്യമായി ഒരാളെയും സംരക്ഷിക്കില്ല എന്നൊരു നിലപാടെടുത്തതായി പറഞ്ഞു, അത് ഞാൻ മാനിച്ചു. പക്ഷെ അങ്ങനെയല്ല അവിടെ നിന്ന് വന്ന പാർട്ടിയുടെ നേതാക്കളുടെ പ്രതികരണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് ബന്ധമില്ലെന്ന് മാത്രമല്ല, ഇത് സി പി എമ്മും ഒക്കെ നടത്തിയ ഈ ഇതിന്റെ ഭാഗമായി എന്ന് പറഞ്ഞ് ഈ ഉത്തരവാദിത്തം മറ്റാരുടെ തലയിൽ വെക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അല്ല, അങ്ങനെയല്ല നടന്നത്. സ്വാഭാവികമായും അവിടെ രാഷ്ട്രീയ സംഘടന നടന്നിരുന്നു, രണ്ട് ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷെ അതൊക്കെ അവസാനിക്കുന്നു എവിടെ? ആ ഒരാൾ കൊല്ലപ്പെട്ടതോടുകൂടെ, അല്ലെങ്കിൽ ഒരാൾക്കെതിരെ അക്രമം നടന്നതോടുകൂടെ അത്തരം വാദങ്ങൾക്ക് പോലും പ്രസക്തിയേ ഇല്ലാത്ത വിധം ഞങ്ങളുടെ നിലപാട് പാർട്ടി ജനറൽ സെക്രട്ടറി കെ പി എ മജീദ് തന്നെ പ്രഖ്യാപിക്കേണ്ടായി.
അപ്പൊ അതിൽ ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പിന്നെ അതിനകത്തൊരു സന്ദേഹത്തിന്റെ വിഷയമില്ല, ആശയക്കുഴപ്പമില്ല. ഓക്കെ, ഞാൻ തിരിച്ചു പറയാം ശ്രീ നജീബ്. എന്ന് മാത്രമല്ല, നമ്മൾ സംസാരിക്കുന്നത് ഇന്നലെ ഏറെ കണ്ടിട്ടില്ലാത്ത ഒന്ന് ശ്രീ മുനവറലി തങ്ങളുടെ ഭാഗത്തുനിന്ന് കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ കണ്ടതുകൊണ്ടാണ്. അതുകൊണ്ട് അതിനെ ഒരു പരിധിക്കപ്പുറം വില കുറച്ച് കാണുന്നതും ശരിയല്ല.